രാത്രിയിൽ തിമിർത്ത് പെയ്യുന്ന മഴ അയാൾക്ക് മഴ നനയാൻ വലിയ കൊതിയാണ്. മറ്റൊന്നും ആലോചിക്കാതെ ആ മഴയിലേക്ക് അയാൾ ഇറങ്ങി നടന്നു. നിമിഷനേരം കൊണ്ട് റോഡാകെ വെള്ളമായി. പ്രധാന പാത പിന്നിട്ട് അയാൾ തൻ്റെ താമസസ്ഥലത്തേക്ക് പോകുന്ന വിജനമായ വഴിയിലേക്ക് നടന്നു. അനാഥ ശവങ്ങൾ അടക്കം ചെയ്യുന്ന തെമ്മാടിപ്പറമ്പിലേക്കുള്ള വഴി. അത് വിജനം, മൂകം, അന്ധകാരം. മഴയൊന്ന് കുറഞ്ഞു. പെട്ടെന്ന് ഒരു ഓലക്കുടലിന് മുന്നിൽ നിന്ന് ഒരു യുവതി അയാളുടെ അരികിലേക്ക് വന്നു. അക്ഷരാർത്ഥത്തിൽ അയാളൊന്ന് ഞെട്ടി. അവളുടെ മുഖത്തും വല്ലാത്തൊരു പരിഭ്രമം ഉണ്ടായിരുന്നു. മഴയിൽ നനഞ്ഞു കുതിർന്ന് ആ പെണ്ണ് വിറയാർന്ന ശബ്ദത്തിൽ ചോദിച്ചു, ദയവു ചെയ്ത് ഞാനും കൂടി വന്നോട്ടെ. എൻ്റെ വീട് ആ തെമ്മാടിപ്പറമ്പിലേക്കുള്ള വഴിയിലാണ്. സാധനങ്ങൾ വാങ്ങിക്കാൻ കടയിൽ പോയിട്ട് വരുന്ന വഴിക്ക അപ്പോഴായി നാശം പിടിച്ച മഴ പെയ്തു തുടങ്ങിയത്. അവളുടെ ശബ്ദത്തിൽ വല്ലാത്തൊരു ഭയമുണ്ടായിരുന്നു. അവളെ സഹായിക്കണമെന്ന് തോന്നിയെങ്കിലും ഒരു സംശയം കൊണ്ട് അയാൾ അവളുടെ കാലുകളിലേക്ക് നോക്കി. ഹൗ ആശ്വാസം, അത് നിലത്ത് മുട്ടിയിട്ടുണ്ട്, മനുഷ്യൻ തന്നെ. കൂടെ നടന്നോളാൻ പറഞ്ഞ് അയാൾ അവൾക്കൊപ്പം നടന്നു. നടപ്പിനിടയിൽ അയാൾ ചോദിച്ചു, ഈ വഴിയിൽ എവിടെയാ വീട്? തെമ്മാടിപ്പുറം എത്തുന്നതിന് മുമ്പുള്ള തെരുവിലെ അവസാനത്തെ വീടാണ്. മാഷിന് പേടിയില്ലേ ഈ സമയം ഇതുവഴി നടക്കാൻ? എനിക്ക് പിശാചുക്കളെ പേടിയില്ല, പക്ഷേ നായ്ക്കളെ വലിയ പേടിയാ. അതിന് അവറ്റകൾ ആരെയും ഉപദ്രവിക്കാറില്ലല്ലോ, ഒക്കെ മണ്ണുണ്ണികളാ. സദാസമയവും അവർ ഉറക്കമാ. ഓ പിന്നെ മണ്ണുണ്ണികൾ. തെമ്മാടിപ്പറമ്പിലെ മതിലിൽ ചാടിക്കടന്ന് കുഴിമാന്തി ശവം തിന്നുന്ന ജന്തുക്കളാ ഇവറ്റകൾ. അയാളുടെ കണ്ണുകളിൽ അറപ്പും വെറുപ്പും തുറിച്ചു നിന്നു. അവളും ഓർത്തു, ശരിയായിരിക്കും, ശവങ്ങൾ മാന്തി തിന്ന് വയറ് നിറയ്ക്കുന്നത് കൊണ്ടായിരിക്കാം അവറ്റകൾ എപ്പോഴും ഉറങ്ങുന്നത്. വീടെത്തുന്നതുവരെ ഇരുവരും ഒന്നും സംസാരിച്ചില്ല. വേലിക്കൽ അവളുടെ അമ്മ അവളെയും കാത്ത് നിൽപ്പുണ്ടായിരുന്നു. എന്നാൽ കുട്ടി പൊയ്ക്കോളൂ, എനിക്കല്പം കൂടി നടക്കാനുണ്ട്. വീട്ടിലെത്തിയ പാടെ അവളുടെ അമ്മ ചോദിച്ചു, ഈ ഇരുട്ടത്ത് ഒറ്റയ്ക്ക് വരാൻ നിനക്ക് പേടിയില്ലായിരുന്നോ പെണ്ണെ? ഒറ്റയ്ക്കോ? അമ്മയ്ക്കെന്താ കണ്ണു കാണാൻ വയ്യേ? ഞാൻ ദേ ആ മാഷിൻ്റെ ഒപ്പമാണ് വന്നത്. അതും പറഞ്ഞ് ആ വഴിയിലേക്ക് അവൾ വിരൽ ചൂണ്ടി. ചന്നം പിന്നം പെയ്യുന്ന മഴത്തുള്ളികളല്ലാതെ ആ വഴിയിൽ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. വല്ലാത്തൊരു ഭയം അവളെ പൊതിഞ്ഞു. അവളുടെ ശരീരം മരിച്ചു കോച്ചി. ഈ സമയം അയാൾ തെമ്മാടിപ്പറമ്പിനുള്ളിൽ തനിക്ക് പതിച്ചു കിട്ടിയ 6 അടി നീളത്തിലുള്ള കല്ലറ തുറന്ന് അകത്തേക്ക് കയറി. മഴയ്ക്ക് ശക്തി കൂടി. പെട്ടെന്ന് അയാൾ തൻ്റെ കല്ലറയുടെ മൂടി വലിച്ചടച്ചു. ദൂരെയെങ്ങോ നായ്ക്കൾ കൂട്ടത്തോടെ ഓരിയിട്ടു. ആ ഓരിയിട്ട ശബ്ദം കേട്ട് അവൾ ബോധരഹിതയായി അമ്മയുടെ കൈകളിലേക്ക് വീണുപോയി.